ഹായ്. അപ്പൊ നമ്മൾ ഒരുപാട് ത്രില്ലർ ചിത്രങ്ങൾ കാണുന്നവരാണ് അല്ലെ, കാണാൻ പോകുന്നവരൊക്കെ അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ കാണുന്ന ഈ ഒരു ത്രില്ലർ ചിത്രങ്ങളുടെ ഒക്കെ ഒരു സ്വഭാവം എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഒരു സീരിയൽ കില്ലർ ഒരു കില്ലിംഗ് ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു, പോലീസുകാർ ഇതിന്റെ പുറകെ നടക്കുന്നു, അവസാനം പിടിക്കുന്നു, ഈ ഒരു കില്ലർക്ക് മോട്ടിവേഷൻ എന്താണെന്ന് കണ്ടു മനസ്സിലാക്കിയെടുക്കുന്നു. അപ്പൊ ഈ ഒരു പാറ്റേണിലാണ് ഒട്ടുമുക്കാൽ സിനിമകൾ ഒരുക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ എന്തായാലും ഇന്നൊരു സൈക്കോ ത്രില്ലർ ചിത്രം നമ്മുടെ തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ടോവിനോ തോമസിനെ നായകനാക്കി എന്താണ് അനസ്ഖാനും അതുപോലെ തന്നെ അഖിൽപോളും ചേർന്ന് സംവിധാനം ചെയ്തിട്ടുള്ള ഫോറൻസിക് എന്ന് പറഞ്ഞ ചിത്രമാണ്. അപ്പോൾ ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ് എത്തിയത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു പാറ്റേണിൽ നിന്നും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് നിങ്ങൾക്കറിയണ്ടേ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റിവ്യൂയിലേക്ക് കടക്കാം. ഓക്കെ, റിവ്യൂ അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ റീസൺ കൂടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഒരു സബായിട്ടുള്ള ഒരു മൂവി റിവ്യൂ ചാനലിൻ്റെ ലിങ്ക് കൂടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തൊക്കെ വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഒരു അഡീഷണൽ ആയിട്ടുള്ള ചാനലാണ്, അതിലും നമ്മൾ മൂവി റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ റിവ്യൂ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രം നല്ലതാണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ട് ഒന്നെങ്കിൽ തിയേറ്ററിൽ പോയി, നമ്മുടെ ക്യാഷ് അല്ലേ, അപ്പോൾ അത് മുതലാവുമോ എന്ന് അറിയാൻ വേണ്ടി ആയിരിക്കും നിങ്ങൾ ഈ റിവ്യൂ കാര്യങ്ങളൊക്കെ കാണുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. അല്ല, ഞാൻ റിവ്യൂ ഒക്കെ കാണുന്നത് അതിനാട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ ഇതിന്റെ റിവ്യൂ പറയാം. അപ്പൊ ഈ ഒരു ചിത്രം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യത്യസ്തമായ ഒരു സിനിമ നിങ്ങൾക്ക് അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള ഒരു ത്രില്ലർ ചിത്രം ഇപ്പൊ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേണിൽ നിന്നും എന്തെങ്കിലും വ്യതിചലിച്ച് ഒരു ചിത്രം കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടിക്കറ്റ് എടുത്ത് കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രമാണ് ഫോറൻസിക് എന്നുള്ളത്. അപ്പൊ ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ നായകൻ ക്യാരക്ടർ പോസ്റ്റർ ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായി നമ്മുടെ ടോവിനോ തോമസ് ഫോറൻസിക് ഉദ്യോഗസ്ഥനാണ്. അപ്പം ഈ ഒരു ക്രൈം സൈക്കോ ത്രില്ലർ ആണെന്ന് പറഞ്ഞു, ഒരു സൈക്കോ ത്രില്ലർ ഉണ്ട് അല്ലെങ്കിൽ സൈക്കോ കുറെ കില്ലിംഗ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു കില്ലർ ആരാന്ന് കണ്ടുപിടിക്കാണ്ട് പോലീസുകാർ ശ്രമിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫോറൻസിക് ഉദ്യോഗസ്ഥരായിട്ടുള്ള ടോവിനോ തോമസിനെയും അത് റെബക്ക മോണിക്കയെയും കൂടെ ഈ ഒരു ഇവരുടെ ആ ഒരു അന്വേഷണത്തിലോട്ട് ആഡ് ചെയ്യണം. ശേഷം ഇവരെല്ലാം അവിടെ ചേർന്ന് സൈക്കോനെ കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറെ ത്രില്ലിംഗ് ആയിട്ടുള്ള മൊമെന്റ്സും അനുഭവങ്ങളും ഒക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം നമുക്ക് സമ്മാനിക്കുന്നത് എന്ന് തന്നെ പറയാം. അപ്പൊ സാധാരണ ചിത്രങ്ങളിൽ നമുക്ക് ഇപ്പൊ ഒരു സൈക്കോ ത്രില്ലർ ചിത്രം എന്ന് പറയുമ്പോൾ സൈക്കോ കുറെ പേരെ കൊന്നു കഴിയുമ്പോഴത്തേക്കും പോലീസുകാർ ഇവരുടെ പുറകെ പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഈ പോലീസുകാരെ ജസ്റ്റ് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോറൻസിക്കാരെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒക്കെ കാണിച്ച സാർ എന്നാ ഇതാണ് റിപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുവിടലാണ് പതിവ്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറി പോലീസുകാരെ അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് മാറ്റി നിർത്തിയിട്ട് ഫോറൻസിക് ഉദ്യോഗസ്ഥനായിട്ടുള്ള ടോവിനോ തോമസിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഒരു ചിത്രം മുമ്പോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ ഫോറൻസിക് ആ ഒരു ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് എങ്ങനെയൊക്കെ എന്താണ് ഇപ്പോൾ ഒരു എന്താണ് സാമ്പിൾസ് പരിശോധിക്കുന്നു അല്ലെങ്കിൽ വിരലടയാളം പരിശോധിക്കുന്നു. ഈ ഒരു രീതിയിൽ അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ ഈ ടോവിനോ തോമസിൻ്റെതായിട്ടുള്ള ഇത്തരത്തിലുള്ള കഴിവുകൾ വെച്ചുകൊണ്ട് ഈ ഒരു കില്ലറെ കണ്ടുപിടിക്കുന്നതാണ് ഈ ഒരു ചിത്രം പറയുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഒരു എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലൈമാക്സിൽ ഒരു ജസ്റ്റ് ഒരു ടിസ്റ്റ് കൊണ്ട് നിർത്താതെ ചിത്രത്തിൽ അവിടെ ഇവിടെ എല്ലാം ആയിട്ടുകൊണ്ട് ഒരുപാട് ടിസ്റ്റുകൾ ഉണ്ടെന്ന് പറയാം. ഇൻ്റർവെല്ലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പഞ്ച് ടിസ്റ്റ് തന്നെ ഉണ്ട്. അവിടെയൊക്കെ വരുമ്പോഴത്തേക്കും അതായത് ഈ ഒരു ചിത്രത്തിൻ്റെ ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏറ്റവും ലോ ലെവലിൽ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ആദ്യമൊക്കെ പതിഞ്ഞ താളത്തിലുള്ള ഒരു അവതരണ ശൈലിയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരുപാട് എന്താണ് ആദ്യത്തെ കുറച്ച് മിനിറ്റ്സൊക്കെ എനിക്ക് ഒരു ഇറിറ്റേഷനോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ലാഗും കാര്യങ്ങളൊക്കെ തോന്നി. പക്ഷേ ഇത് മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ സ്ക്രീനിൽ നിന്ന് കണ്ടെടുക്കാതെ നമ്മൾ അങ്ങോട്ട് എന്താണ് നമ്മളെ മുഴുവനായിട്ട് അങ്ങോട്ട് നമ്മളെ ആകർഷിച്ച് ഇരുത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവം തന്നെയാണ്. പിന്നെ ടെക്നിക്കൽ വശം നോക്കുകയാണെങ്കിലും ജേക്സ് ബിജിയോയുടെ എന്താണ് മ്യൂസിക് ആയിക്കോട്ടെ, അഖിൽ ജോർജിൻ്റെ ഛായാഗ്രഹണം ആയിക്കോട്ടെ, സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, എല്ലാം തന്നെ മികച്ചതെന്ന് പറയാം. എസ്പെഷ്യലി ആ ഒരു ക്ലൈമാക്സിൽ ഒരു ആക്സിഡൻറ്റ് സീനുണ്ട്. ആ ഒരു സീനിൽ നമ്മൾ കാർ ഇങ്ങനെ ഡൈവ് ചെയ്ത് ഇങ്ങനെ കറങ്ങി പോകുന്ന ഒരു സീനൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് സിനിമാറ്റോഗ്രഫി ആ അഖിൽ ജോർജ് എന്താണ് ചെയ്തേക്കുന്നതെന്ന് നമുക്കൊരു ആകാംക്ഷ വരും. കാരണം അത്രയും മനോഹരമായിട്ടാണ് ക്യാമറ ഓരോ ആംഗിളും എടുത്തിരിക്കുന്നത്. അതുപോലെ ഫോറസ്റ്റിലൊക്കെ ഒരുപാട് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവരാൾ നല്ല മനോഹരമായിട്ട് തന്നെ പതിച്ച് ക്യാമറയിൽ പതിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ എടുത്തു പറയേണ്ടത് ഇൻ്റർവ്യൂലൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ഫോറസ്റ്റ് കിടന്ന് ഒരു ജസ്റ്റ് ഒരു ആക്ഷൻ സീനുണ്ട്. ആക്ഷൻ ആരെ കൈകാര്യം ചെയ്തെന്ന് അറിയത്തില്ല, ഒറ്റ ആക്ഷൻ സീനേ ഉള്ളൂ. പക്ഷേ നല്ല ഗംഭീരമായെന്ന് തന്നെ പറയാം, നല്ലൊരു മേക്കിംഗ് ആയിരുന്നു എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എന്നെ ഒരു എന്താണ് ഒരു വ്യത്യസ്തമായ ഒരു ത്രില്ലർ ചിത്രം എന്ന രീതിയിൽ എന്നെ പൂർണ്ണമായിട്ട് സംതൃപ്തിപ്പെടുത്തിയ ഒരു ചിത്രമാണ്. പിന്നെ എന്താണ് നമ്മളിപ്പോൾ അങ്ങേയറ്റ ചിത്രമാണെന്നും അല്ല കേട്ടോ പറയുന്നത്, ഒരു വ്യത്യസ്തമായിട്ടുള്ള നിങ്ങൾ ചിത്രം കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ചിത്രം നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. നല്ലൊരു ചിത്രം തന്നെയാണ്. നമ്മൾ നല്ല ചിത്രങ്ങളെ മോശമെന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പ്രയോജനമൊന്നുമില്ലോ. അതുകൊണ്ട് തന്നെ അല്ല, അങ്ങനെ പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ചിത്രം തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. അപ്പോൾ ഈ ചിത്രത്തിന് നമ്മുടെ ചാനലിൽ നൽകുന്ന റേറ്റിംഗ് ഒരു 3.8/5 ആണ്. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ തുടർന്ന് എത്താൻ മധുരയ്ക്കും. ബൈ ബൈ. With the